കൊല്ലം ജില്ലയിൽ ഒരു പ്രീമിയം ക്വാളിറ്റി വീട് നോക്കുന്നവർക്ക് നമ്മുടെ കൊല്ലം ഉമയനല്ലൂർ മൈലാപ്പൂർ ജംഗ്ഷനടുത്ത് ഒരു അടിപൊളി ഓപ്ഷൻ 7 സെന്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ ഡിസൈൻ. മൊത്തം 4 സ്പേഷ്യസ് ബെഡ്റൂംസ് ഈ വീട്ടിലുണ്ട്. 4ഉം അറ്റാച്ച്ഡ് ആണ്. ഇത് വാസ്തുപ്രകാരം നിർമ്മിച്ച വീടാണ്. ഓൾസോ യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാം ISI സർട്ടിഫൈഡ് മെറ്റീരിയൽസ് മാത്രമാണ്. ഈ വീടിന് നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ആൻഡ് ടോട്ടൽ 3 കാർസ് പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഇവിടെയുണ്ട്. ഈ വീടിന്റെ മുറ്റത്ത് തന്നെ ഒരു വറ്റാത്ത കിണറുണ്ട്. ഓൾസോ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 77360 99916 99955585016. ഈ വീടിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടാനായി ഡീറ്റെയിൽസ് എന്നൊന്ന് കമന്റ് ചെയ്യുക.